നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ബി പോസിറ്റീവിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുത്ലിബായ് ആരാണെന്ന് അറിയാമോ ശ്രീലക്ഷ്മി? തീർച്ചയായും നമ്മളെ മഹാത്മാഗാന്ധിയുടെ അമ്മയാണ്. അതെ അതെ, പുത്ലിബായ്ക്ക് ചെറുപ്പകാലത്ത് ഒരു വ്രതം ഉണ്ടായിരുന്നു. അതായത് അവർ ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു കുയിലിന്റെ പാട്ട് കേൾക്കണം. കുയില് വന്ന് പാടിയാൽ മാത്രമേ ആ അമ്മ ആഹാരം കഴിക്കുകയുള്ളൂ. ഒരു ദിവസം ഏകദേശം ഒരു 3 മണിയായി, അതുവരെ കുയിൽ വന്നില്ല. പുത്ലിബായ് ആഹാരമൊന്നും കഴിച്ചില്ല, ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇത് കണ്ട് മകനായ ഗാന്ധിജിക്ക് സങ്കടം വന്നു. മകൻ ഒരു കാര്യം ചെയ്തു, മകൻ അമ്മ അറിയാതെ വീടിൻ്റെ പുറകുവശത്ത് പോയി കുയിലിനെ പോലെ പാടി. അതിനുശേഷം വിളിച്ചു പറഞ്ഞു, അമ്മേ കുയിൽ വന്നു, ഇനി ഭക്ഷണം കഴിക്കാമെന്ന്. പക്ഷേ മകൻ്റെ ഈ കള്ളം അമ്മ തിരിച്ചറിഞ്ഞു. പുത്ലിബായ് വളരെ സങ്കടത്തോടുകൂടി കരഞ്ഞുകൊണ്ട് മകനെ വലിച്ചിടക്കി, അതായത് നമ്മുടെ ഗാന്ധിജിയെ വലിച്ച് വീടിൻ്റെ മുൻവശത്ത് കൊണ്ടുവന്ന് 2 കവിളിലും മാറി മാറി അടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത്രയ്ക്ക് നുണ പറയുന്ന ഒരു വ്യക്തി നീ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ എന്ന്. ശരിക്കും അമ്മയുടെ ഈ വികാരം കണ്ടിട്ട് ഗാന്ധിജിക്ക് താൻ ചെയ്ത തെറ്റെന്താണ് എന്ന് മനസ്സിലായി. അദ്ദേഹം അപ്പോൾ തന്നെ അമ്മയോട് മാപ്പ് പറഞ്ഞു, സത്യം ചെയ്തു, ഇനി ഒരിക്കലും താൻ കള്ളം പറയില്ല എന്ന്. ശരിക്കും അന്ന് ആ അമ്മ സത്യത്തിൻ്റെ നേർക്ക് പിടിച്ചിട്ട മകനാണ് പിന്നീട് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെ പോലും മുട്ടുകുത്തിപ്പിച്ചത്. ശരിക്കും പ്രാചീനകാലത്ത് ഇത്തരത്തിലുള്ള അമ്മമാരുണ്ടായിരുന്നു അല്ലേ? അതെ, തീർച്ചയായിട്ടും. കാരണം പണ്ട് ഒരു കളവ് പറഞ്ഞപ്പോൾ അമ്മ ഇത്രത്തോളം അടിക്കണമെങ്കിലുണ്ടെങ്കിൽ അത്രത്തോളം വാത്സല്യം ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷെ അതിട്ട് ഇന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്നത്തെ മാതാപിതാക്കൾ ഇന്ന് കുട്ടികൾ പറയുന്നതാണ് അനുസരിക്കുന്നത്. കുട്ടികൾ എന്ത് പറഞ്ഞാലും അതനുസരിക്കും. ആ കുട്ടികളുടെ ആജ്ഞകളാണ് ഈ അമ്മമാർ ഇന്ന് കേൾക്കുന്നത്. എന്തായാലും ഈ തലമുറയിലുള്ള അമ്മമാർക്കും സത്യങ്ങൾ പറഞ്ഞുകൊടുത്ത സത്യത്തിന്റെ വഴിയെ നമ്മുടെ കുട്ടികളെ നടത്താൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആദ്യ പരിപാടിയിലേക്ക് കടക്കാം. സംഗീത സന്ദ്രമായ ശുഭ സംഗീതം. മറന്നതാവാം നിന്നെ.
ഒരു പ്രത്യേകതയുണ്ട് ശരത്തെ. കാരണം 1948 ബ്രിട്ടീഷ് ആധിപത്യത്തിലായിരുന്നു ശ്രീലങ്ക 146 വർഷങ്ങളായിട്ട്. അപ്പോൾ അവരുടെ അടിമയായി കഴിയുന്നതായിരുന്നു ശ്രീലങ്ക. പിന്നീട് ഈ 1948 ഫെബ്രുവരി 4 അവരിൽ നിന്നും സ്വതന്ത്രമായി മാറിയത്. ബ്രിട്ടീഷിൽ നിന്നും ശ്രീലങ്ക സ്വതന്ത്രമായി മാറി. അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ശ്രീലക്ഷ്മി. ഇന്നത്തെ ദിവസം 1990 ഫെബ്രുവരി 4 ഇന്ത്യയിലെ സമ്പൂർണ്ണ സാക്ഷര ജില്ലയായി എറണാകുളത്തെ പ്രഖ്യാപിച്ചു. കാരണം സാക്ഷരത എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. എഴുതാനും വായിക്കാനും ഒക്കെ ഉള്ള ഒരു അറിവ്, അതാണ് നമ്മൾ ആദ്യം നേടിയെടുക്കേണ്ടത്. ഇതുപോലെ ചരിത്രത്തിൽ ഇന്ന് എന്തൊക്കെ നടന്നിട്ടുള്ളതെന്ന് എത്തി നോക്കാനുള്ള അവസരമാണിത്. നമുക്ക് കാണാം ചരിത്രത്തിൽ. സാഹിത്യത്തിലെ കഥയുമായി ബന്ധപ്പെട്ട 2 സംഭവങ്ങളാണ് ഈ നോവലും ചെറുകഥ കഥ എന്നൊക്കെ പറയുന്നതിൽ. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് നമുക്ക് എഴുതാനൊക്കെ? എനിക്ക് തോന്നുന്നു കഥയോടായിരിക്കും കൂടുതൽ താല്പര്യം എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട്. ആ ഓക്കെ. കാരണം ഈ നോവൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒറ്റ ഇരിപ്പിൽ നമുക്കിരുന്ന് വായിക്കാൻ പറ്റില്ല. അത് ഒരുപാടുണ്ട്, ഒരുപാട് സംഭവങ്ങളും സംഘർഷങ്ങളും സംഭവ വികാസങ്ങളും എല്ലാം ഒരു നോവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു കഥ ഒരു ചെറുകഥയൊക്കെ ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു പ്രത്യേക ഒരു ഇൻസിഡൻറ്റിനെ അഭിമുഖീകരിക്കുന്ന ഒരു സംഭവമാണ് ഈ ചെറുകഥ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കും ചെറുകഥയിലോട്ടാണ് കൂടുതൽ താല്പര്യം. കാരണം ഒരിപ്പിൽ നമുക്കിരുന്ന് എല്ലാം വായിച്ചു തീർക്കാൻ സാധിക്കുന്ന ഒരു സംഭവമായിരിക്കും. തീർച്ചയായും ബി പോസിറ്റീവിൻ്റെ പ്രേക്ഷകരിൽ വായനാശീലം ഉണ്ടാവട്ടെ, ആ ഒരു ചിന്തയിലാണ് ഞങ്ങൾ അടുത്ത പരിപാടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലെ ശരിയും തെറ്റും വിചിന്തനം ചെയ്യുന്ന പരിപാടിയാണ് അടുത്തത്. നമുക്ക് കാണാം കന്നഡ. കന്നഡയിലേക്ക് സ്വാഗതം. വർക്കരയിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തുന്ന കലാപൂർണ എന്ന JR പ്രസാദ് പത്രാധിപരായുള്ള മാസികയുടെ പുതിയ ലക്കം January 1 കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ പ്രഭാതച്ചോപ്പ് എന്ന ഒരു ചെറിയ കവിതയുണ്ട്. കുഞ്ഞിക്കറുകയിൽ ആനച്ചുവടിൽ മഞ്ഞുമ്മ വയ്ക്കും പ്രഭാതം, ഏതോ പരീക്ഷണ പേടകം മാനത്ത് നേർവരയിട്ട പ്രഭാതം. ഇങ്ങനെ തുടങ്ങുന്ന കവിത ഏറ്റവും ഒടുവിലുള്ള 4 കൊണ്ട് വളരെ മനോഹാരിതയുള്ളതായി തീരുകയാണ്. സ്നേഹിച്ചുറങ്ങും പ്രഭാതം, നമ്മൾ പരസ്പരം ചുംബിച്ചതുകൊണ്ട് നന്നായി ചുവന്ന പ്രഭാതം. ഈ ചെറിയ കവിതയാണെങ്കിലും ഈ കവിതയിലൊരു ഭാവഗരിമ നന്നായുണ്ട്. ഇതേ ലക്കത്തിൽ തന്നെ BB ജ്യോതിരാജ് മാധവിക്കുട്ടിയുടെ ജീവിതവും കഥയും ആസ്പദപ്പെടുത്തി ഒരു ദീർഘമായ ലേഖനം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ആദ്യ ഭാഗം. അതുപോലെ പ്രദീപ് പനങ്ങാട് 50 നീണ്ട കടമ്മനിട്ടയുടെ കാവ്യജീവിതത്തെ പറ്റി എഴുതുക. കടമ്മനിട്ട എന്ന് ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാവ്യജീവിതത്തിന് 50 തികയുമായിരുന്നു എന്ന്
അദ്ദേഹം വളരെ അപഗ്രഥനത്തോടുകൂടി ഈ ലേഖനത്തിൽ എഴുതുന്നു. ഇതേ മാസികയിൽ തന്നെ സേതുവിൻ്റെ സാഹിത്യ സംഭാവനകളെപ്പറ്റി ഡോക്ടർ എം കൃഷ്ണൻ നമ്പൂതിരി സമഗ്രമായ ഒരു ലേഖനം എഴുതുന്നുണ്ട്. മലയാളത്തിൽ ഇന്നും ശക്തമായ സാന്നിധ്യമാണ് സേതുവിൻ്റെ കഥകൾ. വളരെ സജീവമാണ് സേതു ഇപ്പോഴും. അദ്ദേഹത്തിൻ്റെ കഥകളെപ്പറ്റി സമ്പൂർണ്ണ കഥാസമാഹാരത്തെ ആസ്പദപ്പെടുത്തിയാണ് ഡോക്ടർ എം കൃഷ്ണൻ നമ്പൂതിരി ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. വളരെ പ്രൗഢമായ ഒരു പ്രബന്ധമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കലാപൂർണയുടെ പുതിയിടക്കത്തിലുള്ള വിശേഷമാണ്. കൊല്ലത്ത് നിന്ന് പ്രസിദ്ധപ്പെടുത്തുന്ന പ്രഭാതരശ്മിയുടെ പുതിയിടക്കം കെ പി അപ്പന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് അപ്പൻ സ്മരണയാണ് ഇതിനകത്തുള്ളത്. ഈ January 15 പുറത്തിറങ്ങിയ ലക്കമാണ്. ഇതിൻ്റെ ആദ്യത്തെ പുറത്ത് തന്നെ സച്ചിദാനന്ദൻ്റെ കരുതിയിരിക്കൂ MM കൽബുർഗിക്ക്, നമ്മുടെ ഫാസിസ്റ്റ് സാംസ്കാരിക സമീപനത്തോട് പ്രതിരോധിക്കുന്ന ഒരു കവിതയാണ് സച്ചിദാനന്ദൻ എഴുതുന്നത്. എൻ്റെ വാക്കുകളെ ഭയപ്പെടുക, അവയ്ക്ക് കാറ്റിൻ്റെ ഗതി മാറ്റാൻ കഴിയും, കുഴിച്ചു മൂടിയ സത്യങ്ങൾക്ക് പ്രാണൻ നൽകാൻ കഴിയും, ഓരോ കല്ലിനെയും അവ ശിവനാക്കും, ഓരോ തൂപ്പുകാരനെയും പുണ്യവാനാക്കും, ഓടകളെല്ലാം ഗംഗയാക്കും. ഈ വിധത്തിൽ വളരെ നമ്മുടെ സാംസ്കാരിക ബോധത്തിലേക്ക് ചാട്ടുളി പോലെ പോകുന്ന ഒരു കവിതയാണ് MM കൽബുർഗിക്ക് കരുതിയിരിക്കൂ എന്ന പേരിൽ സച്ചിദാനന്ദൻ എഴുതുന്നത്. ഇതിലക്കത്തിൽ ടി പത്മനാഭനും CV ബാലകൃഷ്ണനുമൊക്കെ കെ പി അപ്പനെ അനുസ്മരിക്കുന്ന ദീർഘമായ ലേഖനങ്ങളുമുണ്ട്. എന്തായാലും വളരെ നല്ല അച്ചടി, കടലാസ്, മറ്റ് ആനുകാലികങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു ഗരിമ പ്രഭാത രശ്മി എന്ന ഈ പ്രസിദ്ധീകരണത്തിനുണ്ട്. മാധ്യമത്തിൻ്റെ പുതിയിടക്കത്തിൽ വളരെ ശക്തമായി ഭാഷയെപ്പറ്റി സംസാരിക്കുന്ന ഒരു ലേഖനമുണ്ട്. ബ്രിട്ടാനിക്ക, ജോൺ ബ്രിട്ടാസാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. വളരെ മുൻനിരയിലുള്ള മാധ്യമ പ്രവർത്തകനാണ് ജോൺ ബ്രിട്ടാസ്. അദ്ദേഹത്തിൻ്റെ ഓരോ ലേഖനങ്ങളും പുതിയ കണ്ടെത്തലുകൾ വരുന്നുണ്ട്. സാധാരണ അനുഭവങ്ങൾ എഴുതുക മാത്രമല്ല, മൗലികമായ കണ്ടെത്തലുകൾ അദ്ദേഹം നടത്തുന്നു. മലയാളത്തെപ്പറ്റി വളരെ ഇന്ന് വളരെ പ്രസക്തമായി ഏറെ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം അദ്ദേഹം എടുത്തിടുന്നു. 100 വർഷം മുമ്പ് മലയാള പത്രത്തിൽ വന്ന വാർത്ത ഞാൻ ഉറക്കെ വായിച്ചു. വേദിയിലുണ്ടായിരുന്ന ഭാഷാ ആചാര്യന്മാർ പോലും നെറ്റിച്ചുളിച്ചു. ആർക്കും ഒന്നും മനസ്സിലായില്ല. 50-100 വർഷം മുമ്പുണ്ടായിരുന്ന മലയാള ഭാഷയെ മാറ്റിമറിക്കാൻ ആർക്കെങ്കിലും അധികാരമുണ്ടെങ്കിൽ ഇന്നത്തെ ഭാഷയെ മാറ്റാനുള്ള അവകാശം പുതുതലമുറക്കാർക്കുണ്ട്. അപ്പോൾ ഈ വിധത്തിലുള്ള ഒരു നിരീക്ഷണം മൗലികമാണ്, സർഗാത്മകമാണ്. ഇന്നത്തെ ഭാഷാ വാദികൾ തീവ്രതരമായ രീതിയിൽ ഭാഷയെ കൊണ്ടുപോകുമ്പോൾ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഭാഷയിൽ ഉണ്ടാകണമെന്ന ഒരു വാദഗതിയാണ് ജോൺ ബ്രിട്ടാസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ബ്രിട്ടാനിക്ക എന്ന തുടർ ലേഖന പരമ്പര മാധ്യമത്തിലുണ്ട്. അതിൽ എഴുതിയിരിക്കുന്ന ഒന്നാണിത്. ഇന്നത്തെ ഭാഷാസ്നേഹികൾക്ക് ഏറെ ചർച്ച ചെയ്യാനുള്ളൊരു വിഷയം കൂടി, ഒരു വെടിമരുന്ന് കൂടി ബ്രിട്ടാസ് ഒരുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾക്കുള്ള ഒരു പ്രത്യേക സ്വഭാവം ഇത് വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും. ഇത് മാധ്യമത്തിൻ്റെ പുതിയ ലക്കത്തിലുള്ളതാണ്. January 11 പുറത്തിറങ്ങിയ ലക്കം. ഇനി കൊല്ലപ്പരീക്ഷ എന്ന പേരിൽ സന്ധ്യ ഈ എഴുതുന്നു പച്ചക്കുതിരയിൽ. പച്ചക്കുതിര കോട്ടയത്ത് നിന്ന് പ്രസിദ്ധപ്പെടുത്തുന്ന DC ബുക്സിൻ്റെ ഒരു പ്രസിദ്ധീകരണമാണ്. ഇതിൽ സമകാലിക സാഹിത്യവും മൗലിക കൃതിയും സർഗസാഹിത്യവും ഒക്കെ വരുന്നുണ്ട്. കൂടുതലൊരു സംവാദ സ്വഭാവമുള്ള ലേഖനങ്ങളാണ് ഇതിലുള്ളത്. നോവലെഴുത്തിനെ പറ്റി KP രാമനുണ്ണി എഴുതുന്നുണ്ട്. അതുപോലെ പുതിയൊരു കവി സന്ധ്യ ഈ കൊല്ലപ്പരീക്ഷകൾ. ഈ കൊല്ലപ്പരീക്ഷകളെന്ന ഈ ചെറു കവിതയിൽ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു പരീക്ഷ നടപടികളെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ ഒരു കാവ്യാത്മകത ദർശിക്കാം. ഓണവും തണുപ്പും കുയിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കാൻ പോയപ്പോൾ കളിക്കാനും കളിപ്പിക്കാനും ആരെയും കിട്ടാതെ നാട്ടിൽ നിന്നേ ഓടിപ്പോയി പരീക്ഷകളെല്ലാം. പകരം വന്ന എക്സാമുകൾ കോട്ടും ടൈയും ഷൂസും ഇട്ട് കണ്ണു തുറപ്പിച്ചു, നാക്ക് നീട്ടി കുട്ടികളെ പേടിപ്പിച്ചു. ഈ വിധത്തിൽ പുതിയ കവിയായ ഈ സന്ധ്യ പുതിയ കാവ്യകൽപ്പനകൾ നിരത്തുകയാണ്. ഇതിൽ സെബാസ്റ്റ്യൻ്റെ ഒരു കവിതയുണ്ട്, ഉൾപ്പിരിവ്. കുട്ടിയായ ഞാൻ ബസ്സിൽ പോകുന്നത് കണ്ട് കൂടെ അമ്മ ചട്ടയും മുണ്ടും മെക്കാമോതിരവുമല്ല ചുരിദാർ, കാതിൽ കല്ല് വെച്ച കമ്മൽ. ഇത് കാലം തിരിച്ചു കീഴ്മേൽ മറിയുന്ന ഒരു കാലസ്വഭാവത്തെപ്പറ്റി ഉള്ളതാണ്
സെബാസ്റ്റ്യൻ്റെ ഈ കവിത. ഇന്ന് ഈ ലക്കങ്ങളിലെല്ലാം കവിതകൾക്ക് കൂടുതൽ പ്രാധാന്യമാണുള്ളത്. ഇപ്പോൾ ആനുകാലികങ്ങളിൽ ധാരാളം കവിതകൾ വരുന്നുണ്ട്. പക്ഷേ ഈ കവിതകളൊക്കെ തന്നെ ഒറ്റപ്പെട്ട് കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാകാതെ നിൽക്കുന്നു എന്നും പറയേണ്ടതുണ്ട്. ഇന്നത്തെ കന്നഡ ഇവിടെ സമാപിക്കുന്നു. അടുത്ത കന്നഡ വരുന്ന ആഴ്ച ഇതേ സമയം. ഇന്ന് നമുക്ക് പ്രമുഖനായ ഒരു അതിഥിയുണ്ട്, ശ്രീറാം. ശ്രീറാം എന്ന് പറയുന്ന ഗായകന് വലിയൊരു ബ്രേക്ക് കൊടുത്ത ഒരു സൂപ്പർ ഹിറ്റ് ഗാനമായിരുന്നു സെല്ലുലോയിഡിലെ കാറ്റേ കാറ്റേ എന്ന ഗാനം. ഒരുപാട് ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു കഴിവുറ്റ കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മറക്കാനാവാത്ത ഒരു സുന്ദര പ്രഭാതത്തെക്കുറിച്ച് പറയാനായിട്ട് കാത്തിരിക്കുകയാണ്. നമുക്ക് കാണാം സുന്ദര പ്രഭാതം. പ്രഭാതങ്ങളെല്ലാം എനിക്കെപ്പോഴും സുന്ദരങ്ങളും എന്താ പറയുക നല്ല പ്രചോദനം നൽകുന്ന പ്രഭാതങ്ങളാണ് എനിക്കുണ്ടായിട്ടുള്ളതെല്ലാം. ഒരിക്കലും ഒരു എന്താണ് മോശമായിട്ടുള്ള പ്രഭാതം എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല. എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ ഉണരുമ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ നോക്കുമ്പോൾ ചുറ്റും പച്ചപ്പുകളാണ് ഞാൻ ആദ്യം കാണുന്നത്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നിറമാണ് പച്ച, മുഴുവൻ പച്ചപ്പുകൾ. കുറച്ച് ഉയർന്ന സ്ഥലത്ത് താമസിക്കുന്നതുകൊണ്ട് ആദ്യം തന്നെ ജനൽ വഴി നോക്കുമ്പോൾ പച്ചപ്പുകളാണ് കാണുന്നത്. അതുകൊണ്ട് മനസ്സിന് വളരെ ഒരു സന്തോഷത്തോടു കൂടിയാണ് എണീക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള അനുഭവങ്ങൾ എന്തായിരിക്കും എന്നൊക്കെ പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കുകയാണെങ്കിൽ മറക്കാനാവാത്തൊരു പ്രഭാതം എന്ന് പറയുമ്പോൾ ശബരിമലയിൽ വെച്ചുള്ളൊരു ഒരു അനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനങ്ങനെ ഒരു ഒരു എന്താണ് അമിതമായിട്ടുള്ളൊരു ഭക്തിയൊന്നും എനിക്കില്ല. സാധാരണമുള്ളൊരു ഭക്തിയെ എനിക്ക് മനസ്സിലുള്ളൂ. എപ്പോഴും ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ഞാൻ ശബരിമലയിൽ എനിക്ക് 3 ദിവസത്തെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ആകാശവാണിയിൽ നിന്ന് 3 ദിവസത്തെ ഡ്യൂട്ടിക്ക് അവിടെ പോവേണ്ടി വന്നു. അപ്പോൾ ഒരു ജാനുവരി 2 വർഷം മുമ്പ് ഒരു ജാനുവരി 5, 6, 7, 8 4 ദിവസത്തെ ഇതായിരുന്നു. അപ്പോൾ 5-ാം തീയതി അവിടെ എത്തി, 6-ാം തീയതി ഞാനൊന്ന് 1-2 പേരെ പരിചയമുള്ളവരെയൊക്കെ പറഞ്ഞിട്ട് ഒന്ന് അകത്ത് കയറി തൊഴാനായിട്ട് ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ എന്തോ ചെന്നിട്ടൊന്നും തൊഴാനൊന്നും പറ്റിയില്ല. അപ്പോൾ തിരക്കുമൊക്കെ ആയി തിരിച്ചു പോന്നു. അപ്പോൾ 7-ാം തീയതി എന്ന് പറയുന്നത് എൻ്റെ പിറന്നാൾ ദിവസമായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു. 7-ാം തീയതി ശബരിമല അയ്യപ്പനടുത്ത് വന്നിട്ടൊന്ന് തൊഴാൻ പറ്റിയില്ലെങ്കിൽ ഒരു പ്രയാസം എന്ന് വിചാരിച്ചിട്ട് രാവിലെ പതിവ് പോലെ ഉണർന്നു. രാവിലെ തന്നെ ഒരു നേരത്തെ തന്നെ എണീറ്റ് തൊഴാനായിട്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങി. എന്തോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ള ആൾ എന്നെ അകത്തേക്ക് കയറി പൊക്കോളാൻ പറയുകയും അയ്യപ്പൻ്റെ സന്നിധിയുടെ തൊട്ടടുത്ത് നിന്ന് ഇടതുവശത്ത് നിന്ന് നേരെ ഇത്ര വളരെ അടുത്ത് നിന്ന് തൊഴാൻ ഭാഗ്യമുണ്ടാവുകയും ചെയ്തു. വലിയൊരു ദർശനമായിരുന്നു അത്. അത് കഴിഞ്ഞ് ഒരു തിരക്ക് വന്നപ്പോൾ എന്നെ അപ്പുറത്തെ വശത്തേക്ക് മാറാൻ പറഞ്ഞു തിരക്ക് വന്നപ്പോൾ. അത് ഞാൻ നേരെ ഈ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ വലതുവശത്ത് നിന്ന് തന്നെ വീണ്ടും എനിക്ക് കുറേ നേരം അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാൻ ഭാഗ്യമുണ്ടായി. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഗണപതി ഹോമം നടക്കുന്നു. ഇതൊന്നും മനഃപൂർവ്വം സംഭവിച്ച കാര്യങ്ങളല്ല. ഗണപതി ഹോമം നടക്കുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്ന് തൊഴുതിട്ട് അങ്ങ് പോയേക്കാം എന്ന് വിചാരിക്കുമ്പോൾ അവിടെ നിന്നൊരാൾ പറഞ്ഞു ഇവിടെ കയറി ഇരിക്കൂ, ഇത് കഴിഞ്ഞ് ഗണപതി ഹോമം കണ്ട് തൊഴുതിട്ട് പോയാൽ മതി എന്ന്. അവിടെ കയറി ഇരുന്ന് ഇത് മുഴുവൻ കണ്ട് കഴിഞ്ഞ് തിരിച്ചിറങ്ങി ഒരുപാട് സമയം ആ സന്നിധിയിൽ ചെലവഴിച്ചിട്ടാണ് എനിക്ക് പോകാൻ കഴിഞ്ഞത്. അത് വലിയൊരു അതിശയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പിറന്നാൾ ദിനം കൂടെ ആയപ്പോൾ അതെനിക്കൊരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു പ്രഭാതമാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ തോന്നുന്നത് നമുക്ക് വരേണ്ട കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ അതാത് സമയത്ത് വരും എന്നുള്ളതാണ്. പാട്ടിനെ സംബന്ധിച്ച് എന്താണ് സുഖപ്രദമായിട്ടുള്ളൊരു മനസ്സ് നിറഞ്ഞു നിൽക്കുന്നൊരു പ്രഭാതം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ കാറ്റേ കാറ്റേ പാടിയതിന് ശേഷം അതെപ്പോഴായിരിക്കും ആ പാട്ട് പുറത്തിറങ്ങുക അല്ലെങ്കിൽ റിലീസാവുക എന്നൊന്നും പ്രത്യേകിച്ചൊന്നും ഇൻഫർമേഷൻ ഒന്നും കിട്ടാത്തൊരു സമയമായിരുന്നു. ഒരിക്കൽ രാവിലെ ഒരു ദിവസം രാവിലെ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് രാവിലെ 1-7 മണിയായപ്പോൾ ഒരു ഫോൺ വന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ തലേ ദിവസം എന്തോ പ്രോഗ്രാമിന് അങ്ങോട്ട് പോയിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. പെട്ടെന്ന് റേഡിയോ വയ്ക്കൂ, ഒരു പാട്ട് കണ്ട് പെട്ടെന്ന് വയ്ക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും പാടിയതാണോ, എന്താ മനസ്സിലായില്ല. ഞാൻ ഓടിച്ചെന്ന് ആ FM ട്യൂൺ ചെയ്ത് വയ്ക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എൻ്റെ കാറ്റേ കാറ്റേ എന്നുള്ള പാട്ടാണ്. എൻ്റെ ആദ്യത്തെ വരി കഴിഞ്ഞു, രണ്ടാമത്തെ അനുപല്ലവി തുടങ്ങുന്ന സമയത്താണ് ഞാൻ റേഡിയോ വെച്ചത്. തീർച്ചയായിട്ടും വല്ലാത്തൊരനുഭവമായിരുന്നു. കാരണം എൻ്റെ ശബ്ദം, ഞാൻ ആദ്യമായിട്ട് ഞാൻ പാടിയ സിനിമാ ഗാനം, വേറെ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്, സിനിമയിൽ പാടിയ ആദ്യത്തെ പാട്ട് എൻ്റെ ശബ്ദത്തിൽ ഇതാ റേഡിയോയിൽ കൂടെ കേൾക്കുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അന്ന് എനിക്ക്.
ആദ്യം ഞാനിങ്ങനെ പിന്നെ ഇത് വിശ്വസിക്കാമോ എന്നുള്ള തരത്തിൽ, കാരണം പാട്ട് റിലീസായി കഴിഞ്ഞു എന്നുള്ളൊരു വലിയൊരു വാർത്തയായിരുന്നു അത്. എൻ്റെ ശബ്ദത്തിൽ തന്നെയാണ് ആ പാട്ട് കേൾക്കാൻ പോകുന്നതെന്നും കൂടെ മനസ്സിലായപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആ ദിവസവും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. ഓരോ ദിവസവും ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഈ സമയമാകുമ്പോൾ, വിട പറയേണ്ട സമയമാകുമ്പോൾ ഒരുപാട് വേദനയാണ്. പക്ഷേ ആ വേദനയ്ക്ക് ഒരു അല്പം ആശ്വാസം എന്ന് പറയുന്നത് നിങ്ങളുടെ കത്തുകളാണ്. നിങ്ങളുടെ കത്തുകൾ ഞങ്ങൾക്ക് വിലപ്പെട്ട ഒരു അമൂല്യ നിധി തന്നെയാണ്. അത് അയക്കാനായിട്ട് ഞങ്ങൾ ഒരു വിലാസം തരുന്നുണ്ട്. ഞങ്ങളുടെ വിലാസം ബി പോസിറ്റീവ്, പനോരമ മീഡിയ, ചെട്ടികുളങ്ങര, തിരുവനന്തപുരം 1. ഫോൺ 0471-24-66-160. ഇമെയിൽ panorama.tv.media@gmail.com. ശ്രീലക്ഷ്മി, അതുപോലെ നമ്മുടെ ഈ അധ്യായം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രേക്ഷകർക്ക് ഓർമ്മിച്ച് വയ്ക്കാനായിട്ട് ഞാനൊരു തത്വം പറയട്ടെ. നാം വളരെ കുറച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ മനഃശക്തി കൂടുമെന്ന് ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ കാര്യത്തിന് ആവശ്യമില്ലാത്തതിനൊന്നും സംസാരിക്കാതെ വളരെ നന്നായിട്ട് നിയന്ത്രണം, മനോനിയന്ത്രണം പാലിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു മനഃശക്തി, മാനസികമായിട്ട് നമുക്കൊരു ശക്തി ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ ഒരു വിചാരത്തോടു കൂടി ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി, നമസ്കാരം.